Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Guruvayurappa. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. കേൾക്കുന്നുണ്ടോ മാതാജി? സൗണ്ട് ഉണ്ട്? കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പദേ गोपेश गोपिका कांदा राधा कांद नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरि. पांचकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम राम हरे हरे. ഹരേ കൃഷ്ണ. ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ അധ്യായം 19 കടക്കുകയാണ്. അപ്പം ലെവൽ 3 അവസാനത്തെ ചാപ്റ്ററിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഹരേ കൃഷ്ണ. ഭക്തിരസാമൃത സിന്ധു അവസാനത്തെ ചാപ്റ്ററിൽ കടക്കുന്നതിന് മുമ്പ് നമുക്ക് ശ്രീ ശ്രീ രാധാഗോവിന്ദനെ സമർപ്പിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കടക്കാം. കൂടാതെ രൂപ ഗോസ്വാമി, നമ്മുടെ ഷഡ് ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ. രാധാ കൃഷ്ണ പദാരവിന്ദ ഭജന ആനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ നിർവചനം. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമാ. ഭൗതികമായ ലാഭത്തിനോ ഫലവത്തായ പ്രവർത്തനങ്ങളിലൂടെയോ തത്വചിന്താപരമായ ഊഹാപോഹങ്ങളിലൂടെയോ ഉള്ള നേട്ടമോ ആഗ്രഹിക്കാതെ പരമഭഗവാനായ കൃഷ്ണനോട് ഒരാൾ അതീന്ദ്രിയമായ സ്നേഹപൂർവമായ സേവനം അനുഷ്ഠിക്കണം. അതിനെയാണ് ശുദ്ധമായ
ഭക്തി സേവനം എന്ന് പറയുന്നത്. അടുത്ത് നാരദ പഞ്ചരാത്ര ഇതിൽ പറയുന്നത് സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേശ സേവനം ഭക്തിരുച്യതേ. ഭക്തി അല്ലെങ്കിൽ ഭക്തി സേവനം എന്നാൽ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പരമപുരുഷനായ എല്ലാ ഇന്ദ്രിയങ്ങളുടെ യജമാനനായ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക എന്നതാണ്. ആത്മാവ് പരമാത്മാവിനെ സേവിക്കുമ്പോൾ 2 പാർശ്വഫലങ്ങളുണ്ട്. ഒരുവൻ എല്ലാ ഭൗതിക പദവിയിൽ നിന്ന് മുക്തനാകുന്നു. കേവലം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുന്നതിലൂടെ അവന്റെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ഇത് നാരദ പഞ്ചരാത്ര രൂപഗോസ്വാമി എടുത്തതാണ്. അടുത്തത് ഭക്തിരസാമൃത സിന്ധുവിലെ അടുത്ത നമ്മൾ പഠിക്കേണ്ട ശ്ലോകം. അത ശ്രീകൃഷ്ണ നാമാദീന ഭവേഗ്രാഹ്യമേന്ദ്രിയൈ ഏവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയം ഏവ സ്ഫുരത്യതഃ. ഇത് ശരിക്കും പത്മപുരാണത്തിലെ ശ്ലോകമാണ്. അതാണ് ഭക്തിരസാമൃത സിന്ധുവിലെ രൂപഗോസ്വാമി എടുത്തത്. നമുക്കറിയാം രൂപഗോസ്വാമി ഈ ശ്ലോകങ്ങളെല്ലാം എവിടുന്നാണ്? നാനാ ശാസ്ത്ര വിചാരണേക നിപുണോ. എല്ലാ ശാസ്ത്രങ്ങളും അനേകം ശാസ്ത്രങ്ങളെല്ലാം നോക്കി അതിൽ നിന്നാണ് അദ്ദേഹം ഓരോ ശാസ്ത്രങ്ങൾ എഴുതിയതല്ലേ. അപ്പൊ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുമ്പോൾ അനേകം ശാസ്ത്രങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഇതിലുള്ളത്. ഇത് പത്മപുരാണത്തിലുള്ളതാണ്. എന്താണ് ഇതിൽ പറയുന്നത്? ഭൗതികമായ നമ്മളുടെ മലിനപ്പെട്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, വിനോദങ്ങൾ ഇവയൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അതിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള കണ്ണും മൂക്കും നമ്മളുടെ ബുദ്ധിയും ഒക്കെ ഒന്നും കൊണ്ട് ഭഗവാന്റെ നാമത്തെയും രൂപത്തെയും ഗുണത്തിനെയും ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? സേവോന്മുഖേഹി ജിഹ്വാദോ. സേവനം, അതീന്ദ്രിയ സേവനത്താൽ ഒരാൾ ആത്മീയമായി പൂരിതനാകുമ്പോൾ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയമായ നാമരൂപം, ഗുണം, വിനോദം അവന് മനസ്സിലാക്കുകയുള്ളൂ. അപ്പോ സേവോന്മുഖേഹി ജിഹ്വാദോ. ജിഹ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? ജിഹ്വ എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ. നാവിൽ നമ്മൾ തുടങ്ങണം. നാവിൽ തുടങ്ങി സേവനം ചെയ്യണം. എങ്ങനെയാണ്? ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുക, ഭഗവാന്റെ ലീലകൾ പറയുക, ഭഗവാന്റെ കീർത്തനം ചൊല്ലുക, ഭഗവാന്റെ ഗുണഗണങ്ങളെല്ലാം വർണ്ണിക്കുക. അങ്ങനെ നാവ് കൊണ്ട്, കൂടാതെ ഭഗവത് പ്രസാദം കഴിക്കുക. അപ്പൊ സേവോന്മുഖേഹി ജിഹ്വാദോ. ജിഹ്വ കൊണ്ട് നമ്മൾ ഭഗവാന് സേവനം തുടങ്ങാം. അങ്ങനെ ഭഗവത് സേവനത്തിലൂടെ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലകൾ നമുക്ക് വെളിപ്പെടുകയുള്ളൂ. അല്ലാതെ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയം കൊണ്ട് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ശ്ലോകം. അനാസക്തസ്യ വിഷയാൻ യഥാർഹമുപയുഞ്ജത നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്യതേ. കാര്യങ്ങൾ ഭഗവാന്റെ സേവനത്തിനായാണ് സ്വീകരിക്കേണ്ടത്, അല്ലാതെ ഒരാളുടെ വ്യക്തിപരമായ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയല്ല. ഒരാൾ ഒരു കാര്യത്തെ ആസക്തി കൂടാതെ സ്വീകരിക്കുകയും അത് കൃഷ്ണനുമായി ബന്ധപ്പെട്ടതിനാൽ സ്വീകരിക്കുകയും ചെയ്യുന്നു എങ്കിൽ ഒരാളുടെ ത്യാഗത്തെ യുക്തവൈരാഗ്യം എന്ന് വിളിക്കുന്നു. കൃഷ്ണൻ പരമമായ സത്യമായതിനാൽ അവന്റെ സേവനത്തിനായി സ്വീകരിക്കപ്പെടുന്നത് എന്തും പരമമായ സത്യമാണ്. അപ്പോൾ നമ്മൾ എന്താണ് സ്വീകരിക്കേണ്ടത് അത് നമ്മളുടെ ആവശ്യം, വ്യക്തിപരമായ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ളതല്ല സ്വീകരിക്കേണ്ടത്. ഭഗവാന്റെ സേവനത്തിന് വേണ്ടി അത് സ്വീകരിക്കണം. ഒരു ആസക്തിയുമില്ലാതെ അത് ഭഗവാനുമായി ബന്ധപ്പെടുത്തി വേണം എന്ത് കാര്യവും നമ്മൾ സ്വീകരിക്കാൻ. അങ്ങനെയുള്ള നമ്മളുടെ ത്യാഗത്തെയാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. ഭഗവാൻ പരമമായ സത്യമായതിനാൽ അദ്ദേഹത്തിന്റെ സേവനത്തിനായി സ്വീകരിക്കപ്പെടുന്നത് എന്തും പരമമായ സത്യമാണ്. അപ്പൊ നമ്മൾ എന്ത് കാര്യവും ഭഗവത് സേവനത്തിന് വേണ്ടി സ്വീകരിച്ചാൽ അതും പരമമായ സത്യമായി മാറും. ആണ് അനാസക്തസ്യ, ഒന്നിലും ആസക്തി ഇല്ലാതെ, വിഷയങ്ങളിൽ ആസക്തനാവാതെ, ദാഹം ഉപയുജ്യതേ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്യതേ. കൃഷ്ണനുമായി സംബന്ധിക്കുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ, കൃഷ്ണനുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കണം. അങ്ങനെയുള്ളതാണ് യുക്ത വൈരാഗ്യം. ഈ 4 ശ്ലോകങ്ങളാണ് നമുക്ക് ഭക്തിശാസ്ത്രയിലാണെങ്കിലും പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ. ഇതിൽ കൂടുതൽ പഠിക്കുന്നതും ഉണ്ട്. അപ്പൊ അത്യാവശ്യം നമുക്ക് ഈ ഇത്രയും അറിഞ്ഞിരുന്നാൽ മതി.
നമുക്ക് നമ്മൾ എന്താണ് ഇപ്പോ അവസാനത്തെ ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. അപ്പൊ ആദ്യം പെട്ടെന്നൊന്ന് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ഭക്തി രസാമൃത സിന്ധു, ഭക്തി രസ അമൃത സിന്ധു. സിന്ധു എന്ന് പറഞ്ഞാൽ കടല്. ഒരിക്കലും തീരാത്തത്ര മധുരമുള്ള ഭക്തി, ഇത്രയും മധുരമുള്ള ഭക്തി രസം അമൃതമാണ്, നശിക്കാത്തതാണ്. അത് അൺലിമിറ്റഡ് ആയിട്ടുള്ള കടല് പോലെയാണ് ഭക്തി രസാമൃത സിന്ധു. ഈ ഭക്തി രസാമൃത സിന്ധുവിന് ആദ്യം പ്രിഫേസില് രൂപ ഗോസ്വാമിയെ കുറിച്ച് പ്രഭുപാദർ പറയുന്നുണ്ട്. രൂപ ഗോസ്വാമി ആരായിരുന്നു? രൂപ ഗോസ്വാമി ഓർമ്മയുണ്ടോ? രൂപ ഗോസ്വാമി ആരായിരുന്നു? ഹരേ കൃഷ്ണ. മഞ്ചരിമാരിൽ പെട്ടത്. രൂപമഞ്ജരിയാണ്. കൂടാതെ അദ്ദേഹം 500 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആദ്യം രൂപ ഗോസ്വാമി ആകുന്നതിന് മുമ്പ് ആരായിരുന്നു? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് രൂപ ഗോസ്വാമി, അത് ഓർമ്മയില്ലേ? അതെ, മഹാലക്ഷ്മി അല്ല പ്രഭു, നമ്മുടെ രൂപ ഗോസ്വാമിയായിട്ട് ദീക്ഷയൊക്കെ എടുത്തിട്ടാണ് രൂപ ഗോസ്വാമിയായി മാറിയത്. അതിനു മുമ്പ് അദ്ദേഹം ആരായിട്ടാണ് ജോലി ചെയ്തിരുന്നത്? അദ്ദേഹം എവിടെയായിരുന്നു? ചൈതന്യ മഹാപ്രഭുവിനെ കാണുന്നതിന് മുമ്പ് ഇദ്ദേഹം നമ്മുടെ സുൽത്താനേറ്റ് ഓഫ് ബംഗാൾ അവിടെ ചീഫ് സെക്രട്ടറി ആയിരുന്നു അല്ലേ? മിനിസ്റ്റേഴ്സിൽ ഒരാളായിരുന്നു. ചീഫ് സെക്രട്ടറി ആയിട്ട് അത് റിസൈൻ ചെയ്തു. പിന്നെ രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമി. അപ്പൊ ആ ഹിസ്റ്ററി പ്രിഫേസിൽ പറയുന്നുണ്ട്. ഇപ്പൊ രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമി അത്രയും വലിയ പൊസിഷനിൽ നിന്നാണ് പിന്നെ വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തിട്ടാണ് വന്നത്. സനാതന ഗോസ്വാമിയും വോളണ്ടറി റിട്ടയർമെന്റ് എടുക്കാൻ നേരത്തെ അദ്ദേഹത്തിനെ ജയിലിൽ കൊണ്ടിട്ടത് കൊണ്ട് പിന്നെ അദ്ദേഹത്തിന് ഈ റിട്ടയർ ചെയ്യുമ്പോ ഒരു കപ്പല് നിറച്ചും സ്വർണം കൊടുത്തു പറയുന്നു. അപ്പൊ അത്രയും സമ്പത്താണ് രൂപ ഗോസ്വാമിക്ക് കിട്ടിയത്. പിന്നെ അദ്ദേഹം അത് എങ്ങനെ നമുക്ക് സമ്പത്തെല്ലാം ഡിവൈഡ് ചെയ്യാം, 50% കൃഷ്ണാവബോധത്തിനും 25% സ്വന്തം ആവശ്യത്തിനും 25% തന്റെ ബന്ധുക്കൾക്കുമുള്ള ആവശ്യത്തിന് വെച്ചു. അങ്ങനെ സ്വന്തം ആവശ്യത്തിന് വെച്ച് 25% വെച്ച് സനാതന ഗോസ്വാമിയെ അവിടെ നിന്ന് രക്ഷിക്കുന്നതും പിന്നീട് ചൈതന്യ മഹാപ്രഭുവിനെ പ്രയാഗിൽ അലഹബാദിൽ വെച്ച് കണ്ടുമുട്ടുന്നു. അങ്ങനെ 10 ദിവസത്തെ ടീച്ചിങ്സ് ഓഫ് ചൈതന്യ അദ്ദേഹം നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശത്തെയാണ് നമ്മുടെ രൂപ ഗോസ്വാമി ഭക്തി രസാമൃത സിന്ധു ആക്കി മാറ്റിയത്. അത് നമ്മൾ കണ്ടു. പിന്നെ ഇൻട്രൊഡക്ഷനില് കൂടാതെ ഭക്തി രസാമൃത സിന്ധു അഖില് എല്ലാ രസങ്ങളും കൂടിയവനാണ് നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ എന്താണ് ഇതിന്റെ സബ്ജക്ട്? ഈ ഭക്തി രസാമൃത സിന്ധുവിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ എന്തിലാണ് എത്തിച്ചേരേണ്ടത്? പ്രേമഭക്തിയാണ് ഏറ്റവും വലുത്. സാമാന്യ ഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്ക് നമ്മൾ എത്തണം. കൂടാതെ ഇൻട്രൊഡക്ഷൻ പാർട്ടില് അദ്ദേഹം പറയുന്നുണ്ട് എന്താണ്, ഇൻട്രൊഡക്ഷന് മുമ്പ് തന്നെ പ്രീഫേസിൽ ഈ ഗ്രന്ഥം എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. 4 സെക്ഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു കടലിന് 4 ഡയറക്ഷൻ ഉള്ള പോലെ, ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് സൗത്ത്. അതുപോലെ ഭക്തി രസാമൃത സിന്ധു പൂർവ്വദിശ ഉത്തരദിശ, അങ്ങനെ 4 ദിശയായിട്ട് ഡിവൈഡ് ചെയ്തു. അതിൽ നമ്മളിപ്പം നോക്കുന്നത് പൂർവ്വദിശയാണ്. ഇങ്ങനെ ഈ ഓരോ ദിശയിലും പല ലഹരികളുണ്ട്. അതിൽ ഓരോ ദിശയും എന്തൊക്കെയാണ് പ്രതിപാദിക്കുന്നതെന്നും പ്രിഫേസിൽ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ദിശയിലും പ്രിഫേസ് ഇൻട്രൊഡക്ഷൻ ഈ രണ്ടും കൂടെ ചേർന്നാണ് ഇതെല്ലാം പറയുന്നത്. ഓരോ ദിശയിലും തിരകളുണ്ട്. അതിൽ നമ്മളുടെ പൂർവ്വ ദിശയിൽ 4 തിരകളുണ്ട്. ആ 4 തിരകൾ ലഹരി, അതാണ് സാമാന്യ ഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇങ്ങനെ 4 ആയിട്ട് ഡിവൈഡ് ചെയ്തു. ഈ സാമാന്യ ഭക്തി എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷനും ആദ്യത്തെ അധ്യായവുമാണ് സാമാന്യ ഭക്തിയിൽ വരുന്നത്. അപ്പൊ ഇൻട്രൊഡക്ഷനില് ആദ്യം അദ്ദേഹം ഭഗവാന് സമർപ്പണം ചെയ്യുന്നു. ചൈതന്യ മഹാപ്രഭുവിന് തന്റെ ഗുരുക്കന്മാർക്കും എല്ലാം സമർപ്പണം ചെയ്യുന്നു. പിന്നീട് ഇൻട്രൊഡക്ഷനിൽ പറയുന്നു ഈ ഗ്രന്ഥത്തെ കുറിച്ചുമെല്ലാം പറയുന്നുണ്ട്. പിന്നെ അധ്യായം 1 വരുമ്പോ എന്താണ് നമ്മളെ രൂപ ഗോസ്വാമി പറയുന്നത്? എന്താണ് ഭക്തി?
അതാണ് അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. കൂടാതെ സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുത്തേ. ഈ കാര്യങ്ങളെല്ലാം അതിൽ പറയുന്നത്. എങ്ങനെയാണ് നമ്മളുടെ ഭക്തി? അന്യ അഭിലാഷിതാശൂന്യം, മറ്റൊരു അഭിലാഷവും ഇല്ലാതെ, ജ്ഞാനകർമാദി അനാവൃതം, ജ്ഞാനവും കർമ്മവും കൊണ്ട് മൂടാതെ, ജ്ഞാനവും കർമ്മവും ഒന്നും മിക്സ് ആകാതെ ഭഗവാൻ അനുകൂലമായിട്ട്, അനുകൂലേന കൃഷ്ണാനു, ആർക്ക് അനുകൂലമായിട്ട്? കൃഷ്ണന് അനുകൂലമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഭക്തി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഭക്തി, ഭക്തിയുടെ സേവനം എന്ന് ഇതിൽ പറയും. അതാണ് അന്യാഭിലാഷിതാചൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തി. പിന്നെ കൂടാതെ 6 കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ ഭക്തിയിലുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് പ്യുവർ ഡിവോഷണൽ സർവീസ്. അത് പറയുന്നതാണ് ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘൂർധകൃത്, പിന്നെന്താ സാന്ദ്രാനന്ദ വിശേഷാത്മ, ഒരെണ്ണം വിട്ടുപോയല്ലോ, ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘൂർധകൃത്, സുദുർലഭം, സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണ ആകർഷതി. ഇങ്ങനെ 6 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. ഇത് ഓർമ്മയുണ്ടോ? നമ്മൾ ആദ്യത്തെ ചാപ്റ്ററിൽ പഠിച്ചതാണ്. ക്ലേശാഗ്നി എന്താണെന്നും, ശുഭധ, മോക്ഷലഘൂർധകൃത്. ക്ലേശാഗ്നി നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനെയും കത്തിച്ചു കളയാനായിട്ട് ക്ലേശാഗ്നി ശുദ്ധ ഭക്തിയുത സേവനത്തിന് കഴിയും. ഇതുവരെ ചെയ്ത എല്ലാ കർമ്മങ്ങളെയും അതിന് കത്തിച്ചു കളയാൻ സാധിക്കും. നമുക്ക് ഏറ്റവും മംഗളകരമാണ് ശുദ്ധ ഭക്തിയുത സേവനം. മോക്ഷലഘൂർധകൃത്, മോക്ഷത്തിന് പോലും നമ്മൾ ആഗ്രഹിക്കില്ല. പിന്നീട് സുദുർലഭം, വളരെ ദുർലഭമാണ്, അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നതല്ല. ഭാവഭക്തിയിലെത്തുക എന്നൊക്കെ പറയുന്നത് അത് വളരെ റെയർ ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷതി. അപ്പൊ ആ ഭാവഭക്തിയും പ്രേമഭക്തിയിലും എങ്ങനെയാണ് ഭഗവാന് ഭാവഭക്തി എന്താണ്, പ്രേമഭക്തി, അപ്പൊ അതിനകത്ത് പറയുന്ന കാര്യങ്ങളാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷതി. ഇതാണ് നമ്മള് ചാപ്റ്റർ 1 നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ചാപ്റ്റർ. അപ്പൊ രണ്ടാമത്തെ ചാപ്റ്ററില് സാധനാഭക്തിയാണ്. സാധനാഭക്തി എന്ന് പറയുമ്പോൾ അതിനെ 2ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി. അപ്പൊ ഒരു വൈദി സാധനാഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ നിയമങ്ങൾ പാലിച്ച് ചെയ്യുന്നതാണ്. നിയമനിബന്ധനകളെല്ലാം പാലിച്ച് ഗുരുക്കന്മാര് പറഞ്ഞതും ശാസ്ത്രങ്ങളിൽ പറഞ്ഞ അനുസരിച്ച് നമുക്ക് ആ നാച്ചുറലായിട്ട് ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നതല്ല, ഈ വിധി പ്രകാരം നമ്മൾ ചെയ്യുന്നു. അതാണ് വൈദി സാധനാഭക്തി. പിന്നെ രാഗാനുഗ സാധനാഭക്തി. വൈദി സാധനാഭക്തിയാണ് അധ്യായം 2 മുതൽ അധ്യായം 14 വരെ വൈദി സാധനാഭക്തിയെ കുറിച്ച് പറയുന്നു. പിന്നെ അധ്യായം 15ഉം 16ഉം രാഗാനുഗ സാധനാഭക്തി. അപ്പൊ വൈദി സാധനാഭക്തിയില് അധ്യായം 2 വിധി അനുസരിച്ച് സാധന ചെയ്യണം എന്ന അധ്യായം 2-ൽ പറയുന്നു. പിന്നെ 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നു നമ്മളെ വൈദി സാധനാഭക്തിക്കുള്ള എലിജിബിലിറ്റി എന്താണ്. നമ്മള് വൈദി സാധനാഭക്തി ചെയ്യണമെങ്കിൽ ഒന്നെന്താണ്, നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരണമെങ്കിൽ ഒന്ന് വൈഷ്ണവന്റെ അല്ലെ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് കൃഷ്ണാവബോധത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. പിന്നെ എങ്ങനെയാണ് നമുക്ക് ആ എലിജിബിലിറ്റി, നമ്മൾ എന്ത് ഉണ്ടെങ്കിലേ നമുക്ക് കൃഷ്ണാവബോധം ചെയ്യാൻ സാധിക്കൂ? ഒന്ന്, നമുക്ക് ഭഗവാനെ സേവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായാൽ, ആ ഒരു ആഗ്രഹം തന്നെയാണ് ഏറ്റവും വലുത്. ആ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സാധന ചെയ്യാൻ സാധിക്കും, വൈദി സാധന ഭക്തി ചെയ്യാൻ. കൂടാതെ ഭുക്തി, മുക്തി ഇവയൊന്നും ആഗ്രഹിക്കരുത്. എന്തെങ്കിലും ഭുക്തിയും മുക്തി ആഗ്രഹിച്ച് എനിക്ക് മുക്തി കിട്ടണം, എനിക്ക് ഭഗവാനുമായിട്ട് ലയിച്ചു പോകണം എന്ന് ചിന്തിച്ച് നമ്മൾ ചെയ്യരുത്. കൂടാതെ ഭുക്തി, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ എനിക്ക് ഭൗതികമായിട്ട് എന്തെങ്കിലും നേട്ടം കിട്ടും എന്നുള്ള രീതിയിലും ചെയ്യരുത്. എന്നാൽ ഭഗവതിനെ സേവിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് നമുക്ക് ഈ വൈദി സാധന ഭക്തിക്കുള്ള എലിജിബിലിറ്റി. എങ്ങനെ കൃഷ്ണാവബോധത്തിൽ എങ്ങനെ ഉയരാം? നമുക്ക് ജ്ഞാനം കൊണ്ടും കൂടാതെ വിശ്വാസം കൊണ്ടും കൃഷ്ണാവബോധത്തിൽ ഉയരാൻ സാധിക്കും. ഇനി 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്
എന്തായിരുന്നു ഭുക്തിയും മുക്തിയും നമ്മൾ റിജക്റ്റ് ചെയ്തു എന്നുള്ളതിന് കുറെ പ്രൂഫ് ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് കുറെ പ്രൂഫുകൾ പറയുന്നുണ്ട്. ആർക്കൊക്കെയാണ്? എനിക്ക് ഭുക്തിയും വേണ്ട മുക്തിയും വേണ്ട, ഭഗവാനെ എപ്പോഴും സേവിച്ചാൽ മതി. കോലാവാച്ച ശ്രീധരന്റെ കാര്യം പറഞ്ഞു അല്ലെ, അദ്ദേഹം അത്രയും ദരിദ്രനായിട്ടും നിനക്ക് എന്ത് വേണേലും തരാന്ന് പറഞ്ഞപ്പോ എനിക്ക് ഈ ശ്രീധരനായിട്ട് തന്നെ ഇനിയുള്ള ജന്മം ജനിച്ചാൽ മതി. അതുപോലെ ചൈതന്യ മഹാപ്രഭു വന്ന് എൻ്റെ അടുത്ത് വഴക്കിട്ട് ഞാൻ വിൽക്കുന്ന ഈ വാഴയില വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഭുക്തി മുക്തി ദേവി ദാസനായിട്ട് നിൽക്കുകയാണ് ഭക്തന്മാരുടെ അടുത്ത്. അപ്പോ ആ ഭുക്തി മുക്തിക്കും ഉള്ള എക്സാമ്പിൾസ് നമ്മൾ ആ 4ാമത്തെ അധ്യായത്തിൽ കണ്ടു. പിന്നെ 5ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത് ഈ ഭക്തിയുത സേവനം ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. നമ്മളുടെ ജനനത്തെ ആശ്രയിക്കുന്നില്ല, നമ്മളുടെ വർണ്ണാശ്രമ ധർമ്മം ഇതിനെ ഒന്നും ആശ്രയിച്ചല്ല, അത് ഇൻഡിപെൻഡന്റ് ആണ് ഭക്തിയുത സേവനം എന്ന് കണ്ടു. പിന്നെ 6ാമത്തെ അധ്യായത്തില് 64 കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലെ, സാധന ഭക്തി ചെയ്യാനുള്ള 64 റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ്, നിയമങ്ങൾ, നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ കണ്ടു. അതാണ് 6 തൊട്ട് പിന്നെ 13 വരെ ഉള്ളടുത്ത് ഈ കാര്യങ്ങളെല്ലാം, അത് 64 കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. 64 എണ്ണത്തില് ആദ്യത്തെ 10 എണ്ണം നമ്മൾ ചെയ്യേണ്ടതും പിന്നുള്ള 10 എണ്ണം നമ്മൾ ചെയ്യരുതാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. പിന്നെ ബാക്കി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം 64 എണ്ണത്തില് ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ പറയും. ആ 5 കാര്യങ്ങൾ ഏതാണ്? അതാണ് 13ാമത്തെ അധ്യായത്തില് അത് വീണ്ടും പറയുന്നുണ്ട്. അതാണ് പഞ്ചാംഗ ഭക്തി. പഞ്ചാംഗ ഭക്തി മൂർത്തിയാരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംഗമം, സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. ഇതേപോലെ മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തസംഘം, സങ്കീർത്തനം, പിന്നെ മധുരാവാസം. ഈ 5 കാര്യങ്ങളാണ് പഞ്ചാംഗ ഭക്തി. അതിനുശേഷം 14ാമത്തെ അധ്യായത്തില് വീണ്ടും ഭക്തി ഏതിനെയൊക്കെ ആശ്രയിക്കുന്നില്ല, വർണ്ണാശ്രമ ധർമ്മത്തെ ആശ്രയിക്കുന്നില്ല, ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ആശ്രയിക്കുന്നില്ല എന്ന് നമ്മൾ കണ്ടു. പിന്നെ കൂടാതെ 14ാമത്തെ അധ്യായത്തിൽ നമ്മൾക്ക് കിട്ടുന്ന സമ്പത്ത്, കൂടുതൽ സമ്പത്ത് കിട്ടുകയും ഒരുപാട് ആൾക്കാര്, നമ്മളെ ഫോളോവേഴ്സ് കൂടുതൽ, ഒരുപാട് ആൾക്കാര് ഫാൻസ് വരുന്നു, ഒരുപാട്, അതായത് ഒരു ഗുരുവിന് ശിഷ്യന്മാരുടെ എണ്ണം കൂടുന്നു, ഇതിലൊന്നും ആസക്തനാവാൻ പാടില്ല എന്ന് കണ്ടു. പിന്നെ എന്തൊക്കെയാണ് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഗുണഗണങ്ങളെല്ലാം നമ്മൾ കണ്ടു. പിന്നെ 15 അത്രയും, അപ്പൊ 14 കഴിഞ്ഞു. പിന്നെ നമ്മൾ രാഗാനുഗ സാധന ഭക്തിയിൽ കയറുകയാണ്. അതാണ് 15, 16. 15ാമത്തെ അധ്യായത്തിൽ രാഗാത്മിക ഭക്തന്മാരെ കുറിച്ച് പറയുന്നു. ആരാണ് രാഗാത്മിക ഭക്തർ? രാഗാത്മിക ഭക്തി, രാഗാത്മിക ഭക്തർ എന്ന് പറഞ്ഞാൽ ഭഗവാന് അവര് നേരിട്ട് ഭഗവാന് സേവനം ചെയ്യുന്നവരാണ്. വൃന്ദാവനത്തിലുള്ള ഭക്തന്മാരാണ് രാഗാത്മിക ഭക്തി ചെയ്യുന്നവർ. ഇപ്പോ രാഗാത്മിക ഭക്തന്മാരുടെ ഫോളോ ചെയ്യുന്നവർ, അവരുടെ കാൽപാദം പിന്തുടരുന്നവരാണ് രാഗാനുഗ സാധന ഭക്തി എന്ന് പറയുന്നത്. രാഗാനുഗ സാധന ഭക്തി നമുക്ക് നാച്ചുറൽ ആയിട്ട് ഭഗവാന് ഒന്നും ഫോഴ്സ് ചെയ്തല്ല. ഇപ്പൊ നമ്മൾ സാധന ചെയ്യണമെങ്കിൽ ഇതുപോലെ നമ്മളെ ഗുരുക്കന്മാർ ഇതിങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, രാവിലെ എണീക്കണം, ഇതൊക്കെ ചെയ്യണം, ഈ 5 കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ നമ്മളെ ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കും. പക്ഷെ രാഗാനുഗ സാധന ഭക്തിയിലെത്തിയാൽ നമ്മളെ ആരും ഫോഴ്സ് ചെയ്യാതെ നാച്ചുറൽ ആയിട്ട് നമുക്കിത് ചെയ്യാൻ തോന്നുന്നതാണ് രാഗാനുഗ സാധന ഭക്തി. പിന്നീട് 17ാമത്തെ അധ്യായമാണ് ഭാവഭക്തി. ഭാവഭക്തി 17ഉം 18ഉം അധ്യായത്തിൽ ഭാവഭക്തിയെ കുറിച്ച് പറയും. അപ്പൊ ഭാവഭക്തി നമ്മൾ കണ്ടു. ഭാവഭക്തിയില് എങ്ങനെയാണ് ഭാവത്തിന്റെ നിർവചനത്തെ കുറിച്ച് കണ്ടു. പിന്നെ അതിന്റെ സവിശേഷതകൾ, ഭാവം എന്ന് പറഞ്ഞാൽ ഒരു സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉള്ള ഒരു രശ്മിയാണ് ഭാവഭക്തി. അപ്പൊ ഈ ഭാവഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആരാണ്, നമ്മളുടെ സ്വരൂപം ശരിക്കും മനസ്സിലാവും. ഇപ്പൊ നമുക്കറിയില്ല, നമ്മളെല്ലാരും ഒരു ഭഗവത് ധാമത്തിലുള്ള ഓരോ വ്യക്തികളാണ്. പക്ഷെ മായയിൽ അടിപ്പെട്ട് നമുക്കത് മറന്നുപോയി. എന്നാൽ ഈ വൈദ്യ സാധന ചെയ്ത് രാഗാനുഗ സാധനയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഭാവത്തിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ് എന്ത്, ഞാൻ ഭഗവാന്റെ, ചിലപ്പോ അവിടുത്തെ ശാന്തഭാവത്തിലുള്ള ഏതെങ്കിലും പക്ഷിയോ മൃഗങ്ങളോ ആയിരിക്കാം,
അല്ലെങ്കിൽ സാഖ്യഭാവത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കും. അപ്പൊ അത് മനസ്സിലാകുന്ന ഭാവമാണ്, സ്റ്റേജ് ആണ് ഭാവഭക്തി. എന്നാലും പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പാല് കുറുക്കി എടുത്താലേ അത് ശരിക്കും കണ്ടൻസ്ഡ് ആയിട്ട് വരും. ഇപ്പൊ ഒരു ലൂസായിട്ട് വെള്ളം പോലെ ഇരിക്കുകയാണ്. ഭാവഭക്തിയിലും എന്താണ് നമുക്ക് അതിയായ പ്രേമമാണ് ഭഗവാനോട്, ഹർഷോന്മത്തമായ പ്രേമമാണ് ഭാവഭക്തി. എങ്ങനെയാണ് ഭാവഭക്തി കിട്ടുക? നമുക്ക് ശുദ്ധ ഭക്തരുടെ കാരുണ്യത്താൽ കിട്ടും, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കിട്ടും. അങ്ങനെ ഈ ഭാവഭക്തിയിൽ എത്തുമ്പോ നമ്മളുടെ ഹൃദയം വളരെ മൃദുലമാകും. കൂടാതെ നമുക്ക് കൃഷ്ണനെ നേടാനുള്ള ആഗ്രഹം അതിതീവ്രമായ ആഗ്രഹമായിരിക്കും. എപ്പോഴും ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹവുമായിരിക്കും. ഭഗവാൻ തൊട്ടടുത്തുള്ളതായിട്ടുള്ള തോന്നലായിരിക്കും എപ്പോഴും ഉണ്ടാവുക. ഇത് ഭാവഭക്തി. ഭാവഭക്തിയില് നമുക്ക് പല ഭാവങ്ങൾ, ഇതിലേത് ഭാവത്തിലാണ് നമ്മളെന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇവിടെ നമുക്ക് കാണാം ഭീഷ്മർ ശാന്തഭാവനും, ദാസ്യഭാവത്തിലെ ഹനുമാൻ, സാഖ്യഭാവത്തിലെ അർജുനൻ, വാത്സല്യഭാവത്തിലെ യശോദാമ, മാധുര്യഭാവത്തിലെ രാധാറാണി. അതുപോലെ ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യത്തെ ലക്ഷണമാണ്. ഇപ്പൊ പ്രേമത്തിൽ എത്തുന്നതിന് തൊട്ടു മുമ്പുള്ള സ്റ്റേജാണ് ഭാവം. അപ്പൊ ഈ സ്റ്റേജിൽ വരുമ്പോഴും നമുക്ക് കരയും വിറകൊള്ളുകയും ഒക്കെ ചെയ്യും ഭഗവാനെ കാണുമ്പോൾ, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ. അപ്പൊ എങ്ങനെ നമുക്ക് ഈ ഭാവഭക്തിയിലെത്താം? വൈദ്യ സാധനാ ഭക്തിയിലൂടെ എത്താം, രാഗാനുഗ സാധനാ ഭക്തിയിലൂടെ എത്താം. അപ്പൊ വൈദ്യ സാധനാ ഭക്തിയിലൂടെ എത്തിയതാണ് നമുക്ക് നാരദ മഹർഷി ഒരു ഉദാഹരണമാണ്. കൂടാതെ ധ്രുവ മഹാരാജാവ് വൈദ്യ സാധനാ ഭക്തിയിലൂടെ എത്തി. അതിനുശേഷം വൈദ്യ സാധനാ ഭക്തി. പിന്നെ അടുത്തത് പറയുന്നത് സവിശേഷ കാരുണ്യം കൊണ്ടും നമുക്കിതിലെത്താം. കാരുണ്യം എന്ന് പറയുമ്പോൾ കൃഷ്ണന്റെ കാരുണ്യം, അല്ലെ കൃഷ്ണ ഭക്തന്റെ കാരുണ്യം. കൃഷ്ണന്റെ കാരുണ്യം കൊണ്ടും എത്താം, അല്ലെ ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യം കൊണ്ടും എത്താമെന്ന് നമ്മൾ കണ്ടു. സാധനയിലൂടെ ഉദാഹരണം നാരദ മുനിയാണ് വൈദ്യസാധന ഭക്തി. പിന്നെ കപില ദേവന്റെ പ്രസ്താവന ഭഗവതത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭക്തിയിലെത്തിയത് കൃഷ്ണന്റെ കാരുണ്യം, കൂടാതെ കൃഷ്ണ ഭക്തന്റെ കാരുണ്യം കൊണ്ട്. ഇപ്പം പ്രഹ്ലാദൻ കൃഷ്ണഭക്തനായ നാരദന്റെ കാരുണ്യം കൊണ്ടെത്തി. മൃഗാരി, അങ്ങനെ പല ഉദാഹരണങ്ങളും ഉണ്ടല്ലേ. കൃഷ്ണ ഭക്തന്റെ കാരുണ്യം കൊണ്ട് ഭാവഭക്തിയിൽ എത്തിയവർ. ഭഗവാന്റെ കാരുണ്യം, ഗർഭപാത്രത്തിൽ പ്രഹ്ലാദൻ, മൃഗാരി. അപ്പൊ ഇതെല്ലാം നമ്മൾ കണ്ടു. ഇനി അടുത്തത് 18ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താണ് കണ്ടത്? 9 സവിശേഷ ഗുണങ്ങൾ കണ്ടു. ശാന്തി, അവ്യർത്ഥകാലത്വം, വിരക്തി, മാനശൂന്യത, ആശാബന്ധ, സമുത്കണ്ഠ, നാമഗണേ, സദാരുചി, ആസക്തി, സദ്ഗുണാഖ്യാനെ, പ്രീതിസ്തത്വസതി സ്ഥലേ. അപ്പൊ അവ്യർത്ഥകാലത്വം, ഒരു നിമിഷം പോലും വെറുതെ കളയത്തില്ല, എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ടിരിക്കും. ഈ ഭാവഭക്തിയിലുള്ളവര് പിന്നെ 2 മണിക്കൊക്കെ എണീറ്റിട്ട് എല്ലാ ദിവസവും 64 മാല ജപിക്കും. അതും നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ. എപ്പോ കിടന്നുറങ്ങിയാലും, ഇപ്പൊ 12 മണിക്ക് ഉറങ്ങിയാൽ പോലും 2 മണിക്ക് എണീറ്റ്, അത് ആരും ഫോഴ്സ് ചെയ്യുന്നതല്ല, ആ ഭാവത്തിലുള്ളത് കൊണ്ടാണ് അങ്ങനെ. ഒരു നിമിഷം വെറുതെ കളയില്ല. ശ്രീല പ്രഭുപാദരെ തന്നെ എടുക്കാം. അദ്ദേഹം 2 മണിക്കൂറേ ഉറങ്ങുകയുള്ളായിരുന്നു. ഫുൾ ടൈം എപ്പോഴും കയ്യിൽ ജപമാല ഉണ്ടായിരിക്കും, നാമം ജപിക്കുക. ഏതെങ്കിലും ഒരു സമയം ഫ്രീ കിട്ടിയ അപ്പൊ നാമം ജപിക്കും, അല്ലെങ്കിൽ ഭഗവാൻ ഇതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യും, ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ നോക്കും. 24 മണിക്കൂറും ഭഗവത് സേവനത്തിന് വേണ്ടി മാത്രമായിരിക്കും അദ്ദേഹം സമയം കണ്ടെത്തുന്നത്. അതാണ് അവ്യർത്ഥ കാലത്വം. പിന്നെ എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും, ഇപ്പൊ പ്രഭുപാദയുടെ കാര്യത്തിൽ നമുക്കറിയാം അല്ലെ, അദ്ദേഹം എത്ര ആൾക്കാരെ ഇൻസൾട്ട് ചെയ്തു, എത്ര പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നു. സ്വന്തം ഫാമിലി പോലും ഒരു സപ്പോർട്ടും ഇല്ലായിരുന്നു, അവരെല്ലാരും തള്ളി പറഞ്ഞു. കൂടാതെ ഷിപ്പിൽ യാത്ര ചെയ്തപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നു, എല്ലാരും നിരുത്സാഹപ്പെടുത്തി, ഇങ്ങനെ കടൽ കടന്നു പോകരുത് എന്ന് പറഞ്ഞു. ആരും അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹം ക്ഷമയോടുകൂടി അത് അത് ടോളറേറ്റ് ചെയ്തു, ക്ഷമയോടുകൂടി അതിനെ സഹിച്ചു. അതാണ് ശാന്തി. പിന്നെ ഭൗതികമായിട്ടുള്ളതിലുള്ള വിരക്തി, അഹങ്കാരമില്ലായ്മ, വിനയാന്വിതനായിട്ട്
ആരെങ്കിലും ബഹുമാനിച്ചില്ല, എന്നെ എല്ലാരും ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹമില്ലാത്തത്, ആശാബന്ധ. എന്തൊക്കെയാണെങ്കിലും തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടും എന്നുള്ള ആശാബന്ധ. എത്ര കാരുണ്യം എപ്പോഴായാലും ഭഗവാൻ നമ്മളെ അടുത്ത് വരും എന്നുള്ള ആ വിശ്വാസമാണ് ആശാബന്ധം. സമുത്കണ്ഠ. സമുത്കണ്ഠ അത്രയും ഉത്സാഹം, തീവ്രമായ ഉത്സാഹം ഭഗവാന് സേവനം ചെയ്യാൻ, ഭഗവാന്റെ നാമം ജപിക്കാനുള്ള തീവ്രമായ ആഗ്രഹം. പിന്നെ ഭഗവാന്റെ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്സാഹം, ഭഗവാന്റെ ലീലകൾ നടന്ന ധാമത്തിന് പോകാനുള്ള ഉത്സാഹം, ധാമത്തിൽ വസിക്കാനുള്ള ആഗ്രഹം. കാരണം ധാമത്തിൽ ചെന്നാൽ അവർ ഭഗവാനെ നേരിട്ട് കാണുകയാണ്. നമ്മൾ കാണുന്ന എല്ലാം ഭൗതികമായിട്ടുള്ളതാണ്. ഭഗവാന്റെ ലീലകൾ നടന്ന ആ സ്ഥലത്ത് ഇപ്പോഴും ഭഗവാൻ അവിടെ ലീലകൾ ആടുന്നു. അപ്പൊ അത് കാണാൻ ഭാവഭക്തി പ്രേമഭക്തിയിലുള്ളവർക്ക് സാധിക്കും. അപ്പൊ അവർക്ക് അത് കാണുമ്പോൾ ഭഗവാനെ കാണാതിരിക്കുമ്പോഴുമുള്ള ആ വിരഹം, കണ്ണീര് അനുഭവപ്പെടുന്നു. ഇതാണ് ഭാവഭക്തിയിൽ നമ്മൾ കണ്ടതു. അങ്ങനെ ഭാവഭക്തി കഴിഞ്ഞു. ഇനി നമ്മൾ എന്താണ് പ്രേമഭക്തി എന്ന് കാണാൻ പോവുകയാണ്. പ്രേമഭക്തി എന്ന് പറയുമ്പോ ഈ ഭാവഭക്തിയുടെ അടുത്ത സ്റ്റേജ് ആണ് പ്രേമഭക്തി. അതാണ് ഏറ്റവും ഔന്നത്യത്തിലുള്ള ഭഗവോന്മുഖമായ ശുദ്ധ പ്രേമത്തിന്റെ ഭക്തി സേവനം. എന്താണ് പ്രേമഭക്തി? ചൈതന്യ ചരിതാമൃതത്തിൽ പ്രേമഭക്തിയെ കുറിച്ചുള്ള ഡെഫിനിഷൻ ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. ആ ഭാവം ഹൃദയത്തെ പൂർണ്ണമായി മയപ്പെടുത്തുകയും ഭഗവാനോടുള്ള ബന്ധത്തിൽ വലിയ ഉടമസ്ഥാവകാശം നൽകുകയും അത്യന്തം ഘനീഭവിക്കുകയും തീവ്രമാവുകയും ചെയ്യുമ്പോൾ അതിനെ പ്രേമം എന്ന് പറയുന്നു. അപ്പൊ ഈ പറഞ്ഞ ഭാവഭക്തി കണ്ടൻസ്ഡ് കട്ടിയാകുമ്പോ, ഒരു വെള്ളത്തിൽ പഞ്ചസാര കലക്കി തീയിൽ ഇങ്ങനെ ചൂടാക്കി വരുമ്പോ നമുക്കത് കട്ടിയാവും. അപ്പൊ അതിനാണ് ടേസ്റ്റ് കൂടുതൽ. അതുപോലെ ഉള്ള ഒരു അവസ്ഥയിലെത്തും. അത് പൂർണ്ണം സൂര്യൻ ഉദിച്ച് സൂര്യരശ്മികൾ വരുമ്പോ നമുക്ക് സൂര്യനെ കാണാൻ പറ്റുന്നില്ല. ആ രശ്മികൾ വരുന്നത് അപ്പൊ മനസ്സിലാകും ആ സൂര്യൻ എന്തായാലും വരുന്നുണ്ട്. അപ്പൊ അത് ഭാവമാണ്, രശ്മികൾ. എന്നാൽ സൂര്യൻ പൂർണ്ണമായിട്ടും ഉദിച്ചു വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഭാവഭക്തി. ഇവിടെ നമ്മളുടെ ഹൃദയം ഭയങ്കര സോഫ്റ്റ് ആകും. ഈ പ്രേമഭക്തിയിലുള്ള വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ഒന്നും കാണത്തില്ല. എന്ത് കണ്ടാലും അത് ആദ്യമേ സ്വന്തമായിട്ട് തന്നെ ഞാൻ ആത്മാവെന്ന രീതിയിലാണ് കഴിയുന്നത്. എന്ത് കണ്ടാലും അവിടെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ കാണാൻ സാധിക്കും. അത്രയും ഉയർന്ന ലെവലാണ് ഈ പ്രേമഭക്തി എന്ന് പറയുന്നത്. പിന്നെ ഭഗവാനോടുള്ള പ്രേമം അത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് ഇവിടെ രൂപീകരിക്കുന്നത്. ഭഗവാനെ നീ എന്റെയാണ് എന്നുള്ള തോന്നലാണ്. ഭഗവാൻ നീ എന്റെയാണ്. ഭഗവാന് ഇപ്പം നമ്മളൊക്കെ ഭഗവാനെ ആരാധിക്കുന്നത് ഈ പ്രതിഷ്ഠയിലാണ് ആരാധിക്കുന്നത്. എന്നാൽ ഈ പ്രേമഭക്തിയിലെത്തിയവർ നേരിട്ട് ഭഗവാനെ ആരാധിക്കുകയാണ്. ഇവിടെ ഈ ഭൗതിക ലോകത്താണെങ്കിൽ പോലും ഭഗവാനെ നേരിട്ട് കാണുകയാണ്. ഒരു ദിവസം നമ്മുടെ പ്രഭുപാദർ നേരിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ നമ്മുടെ മഹാരാജ് ജയപതാക സ്വാമി മഹാരാജ്, അദ്ദേഹം ഈ മായാപൂരില് രാധാമാധവനെ ആരതി ചെയ്യുകയാണ്. ആരതി ചെയ്യുമ്പോൾ അദ്ദേഹം ഇങ്ങനെ കണ്ണിൽ കൂടെ വെള്ളം വന്നാൽ അദ്ദേഹം കരയുകയാണ്. ഇദ്ദേഹം കരയുന്ന കണ്ടിട്ട് ഒരു കനിഷ്ഠ അധികാരിയായിട്ടുള്ള മാതാജി പറയും, അദ്ദേഹത്തിന്റെ ഈ ശാരീരികമായിട്ടുള്ള അവസ്ഥ കൊണ്ടായിരിക്കും ഈ കരയുന്നത് എന്ന് തെറ്റിദ്ധരിച്ചു. പക്ഷേ മറ്റു ഭക്തന്മാർ പറഞ്ഞു, ഇല്ല, ഇത് പ്രേമഭക്തിയാണ്. അപ്പം എപ്പോഴാണ് ആ ഭഗവാനോടുള്ള വിരഹ ദുഃഖം, ഭഗവാൻ നീ എന്റെയാണ്, ഭഗവാനെ നേരിട്ട് ആരതി ചെയ്യുകയാണ് പ്രേമഭക്തിയിലുള്ള ഭക്തന്മാർ. അത്രയും ഉയർന്ന സ്റ്റേജാണ് പ്രേമഭക്തി. അവിടെ ഹൃദയം ഭയങ്കര സോഫ്റ്റ്, മയപ്പെട്ടതും ഭഗവാൻ നീ എന്റെയാണ് ഭഗവാൻ എന്നുള്ള അത്രയും ഉടമസ്ഥാവകാശം സ്ഥാപിക്കുകയാണ് ഭഗവാനോടുള്ള ആ ബന്ധം. പിന്നെ അത്യന്തം ഘനീഭവിക്കുകയും തീവ്രവുമാണ് ഈ പ്രേമം എന്ന് പറയുന്നത്. തീവ്രമായ, പൂർണ്ണമായും പക്വമായ ഭാവമാണ്. അപ്പൊ ഭാവം പക്വമാകുമ്പോൾ അത് പ്രേമഭക്തിയായിട്ട് മാറുന്നു. അപ്പൊ തീവ്രഭാവമാണ് ഭാവഭക്തിയുടെ പ്രേമം എന്ന് പറയുന്നത്. ഹൃദയം എന്ന് പറയുന്നത് ഭയങ്കര മൃദുവാവുകയാണ്. കൃഷ്ണനോടുള്ള തീവ്ര ഉടമസ്ഥാവകാശം വരികയാണ്. ഇതാണ് ഇതിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. പ്രേമഭക്തി ഭഗവന്മുഖമായ
ശുദ്ധ പ്രേമത്തിന്റെ ഭക്തി സേവനം, പ്രേമഭക്തി. പ്രേമത്തിന്റെ തരങ്ങൾ. ഇപ്പൊ രണ്ട് രീതിയിലാണ് പ്രേമം. പ്രേമം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള പ്രേമമാണ്. ഒന്ന് മാഹാത്മ്യജ്ഞാന, രണ്ടാമത്തത് കേവലം. മാഹാത്മ്യജ്ഞാന എന്ന് പറഞ്ഞാൽ ജ്ഞാനവുമായി മിശ്രിതം, ഐശ്വര്യം മിശ്രമായിട്ടുള്ളതാണ് മാഹാത്മ്യജ്ഞാനം. കേവല എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഐശ്വര്യം എന്താണോ അതൊന്നും അറിയില്ല. അതായത് ഇപ്പോ ഒരു ചോദ്യം ചോദിക്കാം, ഭക്തിശാസ്ത്രി ഒന്നും പഠിച്ചിട്ടില്ല, വേദങ്ങളൊന്നും അറിയില്ല, ഒന്ന് മാത്രം, എനിക്ക് എല്ലാം ഞങ്ങളുടേത് ഭഗവാൻ മാത്രമാണ്, ഭഗവാനോട് അതീന്ദ്രിയമായ പ്രേമമാണ്, അങ്ങനെ ഒരുപാട് വേദങ്ങൾ പഠിച്ച് ജ്ഞാനം കിട്ടിയിട്ടൊന്നുമില്ല, എന്നിട്ടും ഭഗവാനോടുള്ള അതീന്ദ്രിയ പ്രേമമുള്ള ആരാണത്? ഭഗവാനോടുള്ള അങ്ങേയറ്റത്തിലെ പ്രേമം മാത്രം, വേദങ്ങളൊന്നും പഠിച്ച് പ്രേമം ഉണ്ടാക്കിയതല്ല, അല്ലാതെ പ്രേമത്തിലെത്തിയത്. അതിന് ഉദാഹരണം ആരാണ്? ജ്ഞാനപ്പാന രചിച്ച നാരദ മഹർഷിയാണ്. നാരദ മഹർഷി. ഗോപികമാരല്ല, ആ ഗോപികമാരല്ല, ഗോപികമാര്. അതെ, നാരദ മഹർഷി വൈദ്യസാധന വഴിയാണ് എത്തിയത്. അദ്ദേഹത്തിന് ജ്ഞാനമുണ്ട്. അദ്ദേഹം എന്താ ഭക്തി വേദാന്ത ആ നാല് മാസം ചാതുർമാസത്തിൽ അവരിൽ നിന്ന് കേട്ട് ജ്ഞാനം കിട്ടി. പക്ഷെ ഇതൊന്നും അറിയില്ല. ഞങ്ങക്ക് ഒന്നേ അറിയൂ, ഞങ്ങളുടെ എല്ലാം ഭഗവാൻ കൃഷ്ണനാണ്. അത് ആരാണ്? അതാണ് കേവല ഭക്തി. അത് ഗോപികമാരാണല്ലേ. ഗോപികമാർ ഇതുപോലെ ഭഗവത്ഗീതയോ ശ്രീമദ് ഭാഗവതോ ഒന്നും പഠിക്കുന്നില്ല. അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ സാധന, എന്തിനാണ് ഈ സാധനയൊക്കെ ചെയ്യുന്നത്? നമുക്ക് അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള ഭഗവാനോടുള്ള ആകർഷണം ഇല്ല. എന്നാൽ ഈ സാധന ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവാനെ ചിന്തിക്കാൻ എപ്പോഴും ഭഗവാനെ ഓർക്കണം, മറക്കരുത്. അപ്പോ ആ ഒരു ലെവലില് ഈ സാധന ഒന്നും ചെയ്യാതെ തന്നെ ഭഗവാനോടുള്ള അതീന്ദ്രിയമായ പ്രേമം വളർത്തിയ ശുദ്ധ ഭക്തരാണ് ഗോപികമാർ. അത് കേവല ഭക്തി. എന്നാൽ ജ്ഞാനവുമായി മിശ്രിതം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ജ്ഞാനമുണ്ട്, ഭഗവാനാണ് സർവചരാചരങ്ങൾക്കും നാഥൻ, അദ്ദേഹം നാരായണനാണ്, അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാ ബ്രഹ്മാണ്ടവും ഉണ്ടായത്, അദ്ദേഹമാണ് നമ്മളുടെ എല്ലാം എന്ന് ജ്ഞാനം. അദ്ദേഹം ഭഗവത്ഗീത തന്നു, ഭഗവാന്റെ ലീലകളെല്ലാം അതീന്ദ്രിയമാണ് എന്നുള്ള ജ്ഞാനത്തിൽ കൂടെ വരുന്നത്. അപ്പൊ രണ്ട് രീതിയിലുള്ള ജ്ഞാനമാണ്. അപ്പൊ ഭഗവാന്റെ മഹത്വം, നാരദീയ പഞ്ചരാത്രം ഭക്തിരസാമൃത സിന്ധുവിലൊക്കെ പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ മഹത്വത്തെ കുറിച്ച് പറയും. അപ്പൊ അവിടെ നമുക്കറിയാം ഭഗവാൻ നാരായണനാണ്. പക്ഷെ കേവല ഭക്തിയിലുള്ളവർ, ഇപ്പൊ ഗോപികമാരുടെ അടുത്ത് ചോദിച്ചാൽ ഭഗവാൻ നാരായണനാണ്, ഇത്രയും ശക്തിയെന്ന് പറഞ്ഞാൽ അവർക്ക് അതിലൊന്നും അവർ കെയർ ചെയ്യുന്നില്ല. ഭഗവാന്റെ ഐശ്വര്യങ്ങളെ ഒന്നും അവർ കാണില്ല. എന്താ കാണുന്നത്? ആ പശുക്കളെ മേയിച്ച് നടക്കുന്ന, ഓടക്കുഴല് വായിച്ച് ശ്രുതികളൊക്കെ കാണിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ, കള്ളകൃഷ്ണൻ, അതിലാണ് അവർക്ക് പ്രേമം. ഒരു വ്യക്തി ഓഫീസിലും വീട്ടിലും എങ്ങനെയാണ്? വീട്ടില് പേരന്റ് ആയിരിക്കും, വീട്ടില് കുട്ടികളുടെ കൂടെ കളിക്കും, കുട്ടികൾക്ക് എല്ലാം വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി. പക്ഷെ ഓഫീസിൽ പോയാൽ എങ്ങനെയായിരിക്കും? എല്ലായിടത്തും സ്ട്രിക്റ്റ് ആയിട്ട് നിന്ന് ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പൊ അതേപോലെ രണ്ട് തരത്തിലുള്ള പ്രേമമാണ് മാഹാത്മ്യ ജ്ഞാനം, ജ്ഞാനവുമായി മിശ്രിതമായിട്ടുള്ള ഭാവം, പിന്നെ കേവല ഭാവം. ഇപ്പൊ മിശ്രിതമല്ല, ശുദ്ധമാണ്. കേവലം എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ശുദ്ധമായത്. ഇപ്പൊ രാഗാനുഗ സാധനയിൽ കൂടെ, ഇപ്പൊ ചന്ദ്രകാന്തിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. രാഗാനുഗ സാധന ഉള്ള വ്യക്തിയായിരുന്നു ചന്ദ്രകാന്തി. ചന്ദ്രകാന്തി എങ്ങനെയാണ്? നൃത്തം വെച്ചു, രാത്രി മുഴുവൻ നൃത്തം വെച്ച് ഭഗവാനിൽ അങ്ങ് ആസക്തിയായി പ്രേമഭക്തിയിൽ എത്തിയതാണ്. അപ്പൊ അവിടെ മിശ്രിതമായി ഇതുപോലെ ജ്ഞാനമൊന്നും ഇല്ലാത്ത രീതിയിലും നമുക്ക് പ്രേമത്തിൽ എത്തുന്നു. അതാണ് കേവല പ്രേമഭക്തി. ഇത് മഹാത്മ്യജ്ഞാനം, ഭഗവാന്റെ ഐശ്വര്യങ്ങളെല്ലാം അറിഞ്ഞ് ഐശ്വര്യജ്ഞാന ഭക്തി. ഈ രണ്ടെണ്ണത്തിൽ ഏറ്റവും ഉയർന്നത് ഏതാണ്? കേവലമാണോ അതോ ഐശ്വര്യ സമ്മിശ്രമായിട്ടുള്ളതാണോ, മിശ്രിതമായിട്ടുള്ളതാണോ? കേവലമാണോ? കേവലമായിട്ടുള്ള ഭക്തി, കേവല ഭക്തി, ഐശ്വര്യ മിശ്രമല്ലാത്തതാണ് കേവല ഭക്തി. അപ്പൊ എങ്ങനെ നമുക്ക് പ്രേമം നേടാം?
രണ്ട് രീതിയിൽ പ്രേമമുണ്ടെന്ന് പറഞ്ഞു. രണ്ട് തരത്തിലുള്ള പ്രേമം. ഒന്ന് ഐശ്വര്യം മിശ്രമായി ജ്ഞാനമിശ്രമായിട്ടുള്ള പ്രേമഭക്തി. ഒന്ന് കേവല പ്രേമഭക്തി, അതായത് മിശ്രമോ ഇല്ലാതെ ശുദ്ധമായ പ്രേമഭക്തി. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ ഐശ്വര്യം അല്ലെങ്കിൽ ജ്ഞാനവുമായി മിശ്രിതമായിട്ടുള്ള പ്രേമഭക്തി കിട്ടുക? അതിന് വൈദ്യസാധനാ ഭക്തി, നമ്മളിപ്പോ ചെയ്യുന്നത് വൈദ്യസാധനാ ഭക്തി വഴി നമുക്ക് ഭഗവാന്റെ ജ്ഞാനം കിട്ടും. അങ്ങനെ ശാസ്ത്രങ്ങളെല്ലാം പഠിച്ച് അത് പറയുന്ന രീതിയിലെല്ലാം ചെയ്ത് നമുക്ക് ജ്ഞാനം കിട്ടി പ്രേമത്തിലേക്ക് ഉയരാം. അതായത് ശ്രദ്ധ, സാധുസംഗാപജന, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ, അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മഹാത്മ്യ ജ്ഞാനത്തോടുകൂടി പ്രേമത്തിലെത്താം. എന്നാൽ കേവല ഇതൊന്നും ഈ ജ്ഞാനം ഇല്ലാതെ, വൈദ്യസാധന ഇല്ലാതെ എങ്ങനെയാണ് പ്രേമത്തിലെത്തുക? കേവല ഭക്തി എങ്ങനെ കിട്ടും? അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടേ കിട്ടുകയുള്ളൂ. ഗോപികമാർക്ക് ഈ ജ്ഞാനം ഒന്നുമില്ല. പക്ഷെ എങ്ങനെയാണ് അത്രയും അതീന്ദ്രിയമായിട്ടുള്ള ഭക്തി കിട്ടിയത്? അത് ഭഗവാന്റെ അസാധാരണമായ കരുണ. ഭഗവാന്റെ കരുണ കൊണ്ട് ഭക്തിയിൽ എത്താം. അപ്പൊ ഈ മാഹാത്മ്യ ജ്ഞാന പ്രേമം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഐശ്വര്യം അറിയുന്നവർ എങ്ങോട്ടായിരിക്കും പോവുക? ഇപ്പൊ നമുക്കറിയാം, ആധ്യാത്മിക ലോകം എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്യോതിയുണ്ട്, വൈകുണ്ഠമുണ്ട്, കൂടാതെ ഗോലോക വൃന്ദാവനമുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ ഇതുപോലെ അയോധ്യ, ദ്വാരക, അങ്ങനെ പല സ്ഥലങ്ങളും ഉണ്ട്. അപ്പൊ മാഹാത്മ്യ ജ്ഞാനം ഉള്ളവർ എങ്ങോട്ടായിരിക്കും? ഭഗവാൻ അത്രയും ഐശ്വര്യത്തോടു കൂടി ഇരിക്കുകയാണ് എന്നറിയുന്നവർ എവിടെയായിരിക്കും പോവുക? ആ പ്രേമം ഉള്ളവർ വൈകുണ്ഠമാണോ ഗോലോക വൃന്ദാവനമാണോ? ഗോലോകത്തിലുണ്ടാവുള്ളൂ. ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയേ. ഭഗവാന്റെ ഐശ്വര്യത്തെ അറിയുന്നവർ വൈകുണ്ഠത്തിലാ മാതാജി. വൈകുണ്ഠത്തിലുള്ളവർ. കാരണം ഭഗവാൻ അവിടെ ലക്ഷ്മി നാരായണനായിട്ട് ഐശ്വര്യത്തോടു കൂടി എല്ലാ ലോകം അവിടെ മൊത്തവും നാഥനായിട്ടിരിക്കുകയാണ്. അവിടെ ഈ വൈകുണ്ഠത്തിലുള്ള ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാനെ സേവനം ചെയ്യാൻ ആയിരക്കണക്കിന് ആൾക്കാർ ഇരിക്കുകയാണ്. ഭഗവാൻ ഇപ്പോ വെണ്ണ കഴിക്കണമെങ്കിൽ ലക്ഷ്മി ദേവി തന്റെ സേവകരോട് പറഞ്ഞ് ലക്ഷ്മി ദേവി വെണ്ണ വാങ്ങിച്ച് ലക്ഷ്മി ദേവി ഈ നാരായണന് കൊടുക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം വെണ്ണ കഴിക്കുന്നത്. എന്നാൽ ഗോലോകത്തിലുള്ള കൃഷ്ണൻ എങ്ങനെയാണ് വെണ്ണ കഴിക്കുന്നത്? എങ്ങനെയാണ് വെണ്ണ കഴിക്കുക? രാധ നേരിട്ട് കൊടുക്കുന്നുണ്ട്. രാധാറാണി കൊടുക്കും. കൂടാതെ അവിടെയുള്ള ഗോപികമാരുടെ വീട്ടിലെല്ലാം പോയി കുടമെല്ലാം പൊട്ടിച്ച്, നമ്മുടെ ഈ ഭൂമിയിലുള്ള വൃന്ദാവനത്തിൽ മാത്രമല്ല, അവിടെ ഇതൊക്കെ തന്നെയാണ് ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഗോലോക വൃന്ദാവനത്തിലുള്ള ഗോപികമാരെടുത്തും ഇതേപോലെ ഈ വെണ്ണയൊക്കെ കട്ട് തിന്ന്, അങ്ങനത്തെ ആ ലീലകൾ, വാത്സല്യം, മാധുര്യം, സാഖ്യം, ഈ ഭാവത്തിലുള്ള ലീലകളൊക്കെ ആടുകയാണ്. അപ്പൊ ആ ശുദ്ധ ഭക്തി ഉള്ളവർ, കേവലം ഐശ്വര്യം അല്ലെ ജ്ഞാനം ഇഷ്ടമല്ലാത്തവർ ഗോലോക വൃന്ദാവനത്തിലായിരിക്കും പോവുക. കേവല പ്രേമം. അപ്പൊ ഭഗവാന്റെ അത്യാസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നതിനായി പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായി തിരിക്കാം. ഒന്ന് മാഹാത്മ്യ ജ്ഞാന പ്രേമ, അതായത് വൈകുണ്ഠത്തിൽ പോകുന്നു. അല്ലാത്തത് കേവല പ്രേമം. കേവല പ്രേമം ഭഗവാൻ ഐശ്വര്യം. ഇപ്പം യശോദാമ്മയുടെ അടുത്ത് നമ്മൾ കണ്ടു ദാമോദര ലീലയിലല്ലേ, യശോദാമ്മയുടെ അടുത്ത് നമ്മുടെ ദാമോദരനെ കെട്ടി വെക്കുമ്പോ ബലരാമൻ വന്ന് പറയും, അമ്മ ആരെയാണ് ഈ കെട്ടി വെച്ചിരിക്കുന്നതെന്ന് അറിയോ? അവൻ നാരായണനാണ്, അവനാണ് ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, അവനിൽ നിന്നാണ് ഈ ക്ഷീരസാഗരത്തിൽ വസിക്കുന്നു, ഈ ബ്രഹ്മാണ്ടമെല്ലാം അവനിൽ നിന്നുണ്ടായി എന്ന് പറയും. അപ്പൊ യശോദാമ്മ എന്താ ചോദിക്കുന്നത്? ആഹാ, അപ്പൊ നീ ആരാണ്? ഞാനാണ് അനന്തശേഷൻ, എല്ലാ ലോകങ്ങളും എന്റെ തലയിലാണ് വസിക്കുന്നത് എന്നെല്ലാം പറയും. അപ്പൊ എന്താ യശോദാമ്മ പറയുന്നത്? ഈ ദൈവങ്ങൾക്കെല്ലാം എന്റെ വീട്ടിൽ എന്താണ് കാര്യം? ഓടിക്കോണോ, അല്ലെങ്കിൽ നിനക്കും അടി കിട്ടും എന്ന് പറയും. അപ്പൊ ഈ ഐശ്വര്യം ഒന്നും അവിടെ അക്സെപ്റ്റ് ചെയ്തില്ല. ഈ ഭഗവാന് ഓരോ പ്രശ്നങ്ങൾ വന്ന് ഭഗവാൻ ഓരോ അസുരന്മാരെ വധിക്കുകയൊക്കെ ചെയ്യുമ്പോ യശോദാമ്മയും നന്ദമഹാരാജും ഒക്കെ എന്താ ചിന്തിക്കുന്നത്? അത് നാരായണനോ, അവന്റെ പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ട് അവന് ചെയ്യാൻ സാധിച്ചു. സാഖ്യഭാവത്തിലുള്ള കൂട്ടുകാരും എന്താണ് പറയുന്നത്? അത് നീ നന്ദരാജന്റെ മകനല്ലേ, നന്ദരാജൻ അത്ര വലിയ വൈഷ്ണവ ഭക്തനാണ്, അപ്പം ഭഗവാന്റെ കാരുണ്യം എപ്പോഴും നിന്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് നിനക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല, അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ ഭഗവാനാണ് ഇതെല്ലാം ചെയ്തതെന്ന് അവര് തന്റെ സ്വന്തം സുഹൃത്ത് അല്ലെങ്കിൽ
സ്വന്തം മകനായിട്ട് കാണുന്നതാണ്. അപ്പൊ ഐശ്വര്യം ജ്ഞാനത്തെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതാണ് കേവല പ്രേമം. വൃന്ദാവനത്തിൽ ഉള്ള പ്രേമമാണ് കേവല പ്രേമം. എന്നാൽ ജ്ഞാനം മഹാത്മ്യത്തിലുള്ള പ്രേമം എന്ന് പറയുന്നത് വൈകുണ്ഠ പ്രേമം. അപ്പൊ നമ്മളെല്ലാം ഇപ്പോൾ ഭഗവാന്റെ ഈ സാധന ചെയ്യുമ്പോ ഭഗവാന്റെ ദാസ രൂപത്തിലാണ്. കാരണം നമുക്ക് അറിയില്ല നമ്മൾ ആരാണ്, നമുക്ക് ഏത് ഭാവമാണ്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഭാവമായിരിക്കും, ഓരോ ഇൻഡിവിജ്വലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് ഭാവഭക്തിയിൽ എത്തുമ്പോഴേ നമുക്ക് മനസ്സിലാകൂ നമുക്ക് ഏത് ഭാവത്തിലുള്ളതാണ്. ഇപ്പൊ ഭീഷ്മർക്ക് ഭഗവാനോടുള്ള ഐശ്വര്യഭാവത്തിലുള്ള ചതുർഭുജനായിട്ടുള്ള ഭഗവാനെയാണ് കാണാൻ ആഗ്രഹിച്ചത്. അത് ഭീഷ്മര് ഒരു ഇൻഡിവിജ്വൽ ആണല്ലോ. അപ്പൊ ഭീഷ്മർ എന്ന വ്യക്തിക്ക് ആ ആത്മാവിനെ ഭഗവാനെ സേവനം ചെയ്യുന്ന ആ രീതിയിലാണ് ഇഷ്ടം. പക്ഷേ നമുക്ക് അർജുനൻ സുഹൃത്ത് എന്ന രീതിയിലാണ് ഭഗവാനെ കാണുന്നത്. ഗോപികമാര് ഭഗവാനെ മാധുര്യമായിട്ടുള്ള രീതിയിൽ കാണുന്നു. യശോദാമ എന്റെ മകനാണ് എന്നുള്ള രീതിയിൽ കാണുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോരുത്തരും ഓരോ രീതിയായിരിക്കും. ചിലപ്പോ ഐശ്വര്യമായിട്ടുള്ള പ്രേമ ഭക്തിയായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന കേവല പ്രേമ ഭക്തിയാണ്. അത് നമുക്കറിയില്ല. അത് നമ്മളുടെ സാധന ഒക്കെ മുന്നോട്ട് ചെന്ന് നിഷ്ഠ, രുചി, ആസക്തി ഒക്കെ കഴിഞ്ഞ് ഭാവത്തിലെത്തുമ്പോഴേ നമുക്കത് റിവീൽ ആകൂ നമ്മൾ ഓരോരുത്തരും ആരാണ്, ഭഗവാൻ ഏത് രീതിയിലാണ് നമ്മൾ സേവനം ചെയ്യുന്നത് എന്ന് വ്യക്തമാവുകയുള്ളൂ. അപ്പോ പ്രേമത്തിന്റെ പരിണാമം ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യലീലയിൽ പറയുന്നു. ഭഗവോന്മുഖമായ ശുദ്ധ പ്രേമം പൂർണ്ണമായും ഉണരുന്നു. അപ്പോ എങ്ങനെയാണ് പ്രേമത്തിലെത്തുക? വിശ്വാസം. നമുക്കറിയാം ഇപ്പോ 18 ദിവസത്തുള്ള ക്ലാസ് എത്ര പേരാണ് പങ്കെടുക്കുക? ഒരുപാട് പേര് പങ്കെടുക്കും. എന്നിട്ട് ലെവൽ 1 18 ദിവസവും കംപ്ലീറ്റ് ചെയ്യുന്നവര് വളരെ ചുരുക്കമായിരിക്കും. കുറെ പേര് പകുതി വെച്ച് പോകും. പിന്നീട് ലെവൽ 2 വന്നു, ലെവൽ 3 വന്നു. ലെവൽ 2 കുറച്ചു പേര് കാണും, പിന്നെ അവര് പോകും. എന്നാൽ ലെവൽ 3 വരെ വന്നു. എന്തുകൊണ്ട് നമ്മൾ ഈ ലെവൽ 3 വരെ വന്നു? ഭക്തിശാസ്ത്രി അറ്റൻഡ് ഒക്കെ ചെയ്യുന്നു. നമ്മളിൽ വിശ്വാസമുണ്ട്. ആര് പറഞ്ഞാലും മാറാത്ത തരത്തിൽ നമുക്ക് ആ വിശ്വാസം, അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. ആദൗ ശ്രദ്ധ, സാധുസംഘ. അങ്ങനെ നമ്മൾ ഈ വിശ്വാസം ഉള്ളത് കൊണ്ട് ഇപ്പൊ ഭക്തന്മാരുമെല്ലാമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു. പിന്നെ ഭജനക്രിയ. ഭജനക്രിയ എന്ന് പറയുമ്പോൾ നമ്മൾ ദീക്ഷ എടുക്കുന്നത് ഹരിനാമ ദീക്ഷ, അത് ഇനിഷിയേഷൻ സെറമണിയാണ്. അപ്പൊ ഇനിഷിയേഷൻ ചെയ്യാണ്, ഗുരുവിന്റെ ശരണം പ്രാപിക്കുന്നു. അപ്പോഴാണ് ശരിക്കും തുടങ്ങുന്നത്. സാധന ഭക്തി ആരംഭിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഗുരു ദീക്ഷ എടുത്ത് ഹരിനാമ ദീക്ഷ എടുത്താലേ നമുക്ക് തുടക്കമായിട്ടുള്ളൂ. ഇനിഷ്യൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ തുടങ്ങുകയാണ്, അതാണ് ഇനിഷിയേഷൻ എന്ന് പറയുന്നത്. അവിടെയാണ് ഭജനക്രിയ തുടങ്ങുന്നത്. അപ്പോഴേ നമ്മള് നമ്മള് ലൈസൻസ് കിട്ടുന്നാലേ നമ്മൾ ശരിക്കും ഒരു ഡ്രൈവിംഗ് ഇതിലാവത്തുള്ളൂ. അതുവരെ നമ്മളിപ്പോ ഒരു ലേണേഴ്സിൽ കിടക്കുകയാണ്. സാധുസംഘ, ആധോ ശ്രദ്ധ, സാധുസംഘത്തിൽ കിടക്കുകയാണ്. എന്നാൽ ദീക്ഷ എടുക്കുമ്പോൾ ഭജനക്രിയയിലെത്തി. പിന്നെ അനർത്ഥ നിവർത്തി. അനർത്ഥ നിവർത്തി എന്ന് പറഞ്ഞാൽ എല്ലാ തടസ്സങ്ങളും, ഭക്തിയിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സവും ഇല്ലാതെയായി മാറുന്നു. നിഷ്ഠ. നിഷ്ഠ എന്ന് പറഞ്ഞാൽ എന്താ? സ്ഥിരമായിട്ട്, സ്ഥിരവും ശ്രദ്ധയുള്ളതുമായ സാധന. ഇപ്പൊ നമ്മളെന്ന് പറഞ്ഞാൽ എന്താ, ചിലപ്പോ ചില ദിവസം രാവിലെ എണീക്കും, ചില ദിവസം ഇച്ചിരി ലേറ്റ് ആകും. ചിലപ്പോ നാമം ജപിക്കുന്ന രാവിലെ 16 മാല ജപിക്കും, ചിലപ്പോ ബാക്കി നാളെ ജപിക്കാം. അങ്ങനെ ഒരു സ്ഥിരമില്ല. നിഷ്ഠ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് കറക്റ്റായിട്ട് നമ്മുടെ മംഗലാചരണം അറ്റൻഡ് ചെയ്യുന്നു, നാമം ജപിക്കുന്നു, എല്ലാം കൃത്യമായിട്ട് കൃത്യസമയത്തെല്ലാം ചെയ്യും. അതാണ് നിഷ്ഠ. പിന്നെ രുചി, ശക്തമായ യഥാർത്ഥമായ രുചി, നാമത്തോടുള്ള രുചി. ഇപ്പോഴെല്ലാം നമ്മളുടെ നാവില് മഞ്ഞപ്പിത്തം കൊണ്ടിരിക്കുകയാണ്, നമുക്ക് ആ രുചി കിട്ടുന്നില്ല. പറഞ്ഞത് കൊണ്ട് നാമം ജപിക്കുന്നു എന്നുള്ള രീതിയിൽ 16 മാല എങ്ങനെയും തീർക്കണമല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷെ രുചി എന്ന് പറഞ്ഞാൽ ആസ്വദിക്കുകയാണ്. ഓരോ നാമം ചൊല്ലുമ്പോഴും ആ മധുരം ആസ്വദിച്ചുകൊണ്ട് നാമം ജപിക്കുവാൻ. എത്ര നാമം ചൊല്ലിയാലും മതി വരുന്നില്ല. അതാണ് രുചി. ശക്തവും യഥാർത്ഥവുമായ ഭഗവാനോടുള്ള രുചി, ആസക്തി, വൈകാരിക ആസക്തിയും കൃഷ്ണനെ പ്രീതിപ്പെടുത്താനുള്ള തീവ്രമായ ആഗ്രഹം. അങ്ങനെ ഭാവം എത്തുന്നു. ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പ്രേമവിത്ത് ഉയരാൻ യോഗ്യമായ ഒരു ഹൃദയം എത്തി. ഇനി ആ ഉറങ്ങിക്കിടക്കുന്ന പ്രേമത്തിനെ ഇനി എത്തിച്ചാൽ മതി. അതാണ് പ്രേമം. അപ്പൊ അങ്ങനെയാണ് പ്രേമത്തിൽ എത്തുക. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ അവസാനമാണ് പ്രേമത്തിൽ എത്തുക.
ഇനി നിഗൂഢ സ്വഭാവം. പ്രേമഭക്തിയിലുള്ള ഒരു വ്യക്തിയുടെ സ്വഭാവം എന്താണ്? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രേമഭക്തിയിലുള്ള ഒരു വ്യക്തി ഒരിക്കലും പറയില്ല, എനിക്ക് പ്രേമഭക്തിയിലുള്ള സിംറ്റംസ് വരുന്നു, ഞാനിപ്പോ പ്രേമഭക്തിയിലാന്ന് ഒരിക്കലും പറയില്ല. അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാനും വളരെ പ്രയാസമാണ്. ഈ പ്രേമഭക്തിയിലുള്ള വ്യക്തിക്ക് ചിലപ്പോ സന്തോഷം വരും, ചിലപ്പോ സങ്കടം വരും, അപ്രതീക്ഷിതമായിട്ട്. സാധാരണ മനുഷ്യർ കാണുമ്പോൾ ഇതെന്താ വട്ടാണോ എന്ന് ചോദിക്കും. ഇപ്പൊ വഴി കൂടെ നടന്നു പോകുമ്പോ ഒരാള് ചിരിക്കുന്നു, പെട്ടെന്ന് കരയുന്നു, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ച് അബ്നോർമൽ ആയിട്ട് തോന്നും. പക്ഷെ പ്രേമഭക്തിയിൽ എത്തിയ ഒരു വ്യക്തിയുടെ സ്വഭാവമാണ് ഇതാണ്. ചിലപ്പോ സന്തോഷം വരും. ഇപ്പം മഹാപ്രഭു തന്നെ കാഴ്ചവെച്ച ലീലകൾ ചൈതന്യ ചരിതാമൃതത്തിൽ കാണാം. അദ്ദേഹം ചിലപ്പോ കരയും, ചിലപ്പോ ഭഗവാനെ ഉറക്ക വിളിച്ച് ഓടും, ചിലപ്പോ ഭയങ്കര സന്തോഷത്തിലായിരിക്കും, ചിലപ്പോ ആ നദിയിലെടുത്ത് ചാടും. അങ്ങനെ ഇത് കാണുമ്പോൾ നമുക്ക് അബ്നോർമൽ ആയിട്ട് തോന്നും. പക്ഷെ അത് ആ പ്രേമഭക്തിയിൽ എത്തുമ്പോഴാണ് ഒരു വ്യക്തിയിൽ വരുന്ന വികാരങ്ങളാണ്. ഇപ്പോ നമ്മളെ പ്രേമഭക്തിയുള്ള വ്യക്തികൾ അത് പുറമെ അവര് താഴ്ന്ന് ഒന്ന് നിൽക്കും. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ അത് ആക്കില്ല. ആന്തരികമായി പരമമായ ആനന്ദം ആസ്വദിക്കുന്നു. ആന്തരികമായിട്ട് പരമാനന്ദമായിരിക്കും പ്രേമഭക്തിയിലുള്ള വ്യക്തികൾക്ക്. അതിനാൽ പ്രേമഭക്തിയുടെ നിധിയെ വിലമതിക്കാൻ പ്രയാസമാണ്. ശിവൻ പാർവതിയോട് പറയുന്നതാണ്. ഇങ്ങനെ പ്രേമഭക്തിയിലുള്ള വ്യക്തി എങ്ങനെയാണ് പാർവതിയോട് ശിവൻ പറയുന്ന ഭാഗമുണ്ട്. നമ്മുടെ പുസ്തകത്തിലും എഴുതിയിട്ടുണ്ട്. ഇത് 193 പേജിൽ എഴുതിയിട്ടുണ്ട്. നാരദ പഞ്ചരാത്രത്തിൽ ശിവൻ പാർവതിയോട് പറയുന്നു, ദേവി, ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഇവർക്ക് ഉണ്ടാകുന്ന ഈ ഫീലിങ്സ് ഒന്നും നമുക്ക് മനസ്സിലാകില്ല. ഭൗതികമായിട്ടുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അത്രയും ഭഗവാനോടുള്ള അതിയായിട്ടുള്ള റിലേഷനാണ്, ദൃഢമാണ്. ഭഗവാനോട് ഉടമസ്ഥാവകാശം സ്ഥാപിക്കുകയാണ്. അങ്ങ് എന്റേതാണ് എന്നുള്ള ആ ഭഗവാനിലുള്ള വിരഹം കാരണം കരയുകയും ശരീരം വിറകൊള്ളുകയും ചിലപ്പോ സന്തോഷിക്കുകയും അങ്ങനെ അതിയായ പ്രേമഭക്തിയിലാണ് ഉള്ള വ്യക്തികളുടെ സ്വഭാവം. അപ്പൊ ഇതാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ പ്രേമം എന്ന ആദി വൃക്ഷത്തിന്റെ വ്യത്യസ്ത ശാഖകളായ വാത്സല്യം, പ്രേമവ്യാപാരങ്ങളും പല വിധത്തിലുള്ള വാത്സല്യാവിഷ്കാരത്തിന്റെ മുന്നോടിയാണ്. അത് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ അതീന്ദ്രിയ സൗന്ദര്യം ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭാവഭക്തിയെ കുറിച്ച് വളരെ കുറച്ചേ ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുള്ളൂ. എങ്ങനെ നമുക്ക് ഭാവഭക്തിയിൽ ഉയരാം എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധന നന്നായിട്ട് ചെയ്യുക, ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, ഉത്തമ ഭക്തന്മാരും. ഭക്തർ എന്ന് പറഞ്ഞാൽ നമുക്ക് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അതിൽ ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. കാരണം അവരിലാണ് പ്രേമഭക്തി ഉള്ളത്. ആ പ്രേമഭക്തിയുള്ള ഉത്തമ ഭക്തന്റെ കൂടെ സമ്പർക്കം ചെയ്യുമ്പോൾ അത് വാണി സേവ ചെയ്താലും നമുക്ക് പയ്യെ പയ്യെ ഇതിലേക്ക് ഉയരാൻ സാധിക്കും. അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഷോർട്ട് കട്ട് മെത്തേഡിൽ എങ്ങനെ പ്രേമഭക്തിയിൽ എത്താമെന്ന് ചോദിച്ചാൽ അത് ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, കൂടാതെ നാമജപം. അതാണ് ഏറ്റവും അത്യാവശ്യം, അല്ലെ? നാമം ജപിച്ച് നമുക്ക് പ്രേമഭക്തിയിൽ ഗൗരംഗ ചൈതന്യ മഹാപ്രഭുവിനെ ശരണം പ്രാപിക്കുക. ചൈതന്യ മഹാപ്രഭുവാണ് നമുക്ക് ഈ നാമജപം തന്നത്. ആ ചൈതന്യ മഹാപ്രഭു പറഞ്ഞ പോലെ ഈ സാധനയെല്ലാം ചെയ്ത് കൂടുതൽ നാമം ജപിക്കുക, തീവ്രമായിട്ടുള്ള ആഗ്രഹം നമുക്ക് വളർത്തുക. അങ്ങനെ ആഗ്രഹത്തിൽ കൂടെ നമുക്ക് പ്രേമഭക്തിയുടെ ആ ഹർഷോന്മുഖമായ ഇത് എത്താൻ വളരെ പ്രയാസമുള്ളതാണ്. ചിലപ്പോൾ പല ജന്മങ്ങൾ എടുത്തായിരിക്കും നമുക്ക് അവിടെ എത്താൻ സാധിക്കുക. ഒരു ജന്മം കൊണ്ട് എത്തിയെന്ന് വരില്ല. എന്നാൽ ചില ആൾക്കാര് ഒന്നും സാധന ചെയ്യാതെ പെട്ടെന്ന് അവര് ലെവലിലേക്ക് എത്തുന്നു എന്ന് കാണും. കാരണം അവര് കഴിഞ്ഞ ജന്മം ആ ലെവലിൽ അവിടം വരെ എത്തിയതാണ്. അതാണ് ചിലപ്പോ നമുക്ക് തന്നെ തോന്നാറില്ലേ, ഞാൻ പെട്ടെന്ന് തന്നെ 16 മാലയിൽ എത്തി. പക്ഷേ ചിലർക്ക് പെട്ടെന്ന് 8 മാല വരെ എത്തും. എന്നാൽ 8-ൽ നിന്ന് 16-ലേക്ക് പോകാനായിട്ട് കുറച്ച് താമസം പിടിക്കുന്നു.
8 വരെ നല്ല സ്പീഡിലെത്തി. കാരണം എന്താണ്, 8ാമത്തെ മാല വരെ കഴിഞ്ഞ ജന്മം നമ്മൾ ഓൾറെഡി ചെയ്തു. ഓൾറെഡി കഴിഞ്ഞ ജന്മം ചെയ്തതാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് എത്തും. പക്ഷേ നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ജന്മം നമ്മൾ അതിന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് സ്ട്രഗിൾ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മള് നന്നായിട്ട് സാധന ചെയ്യുക. സാധന ചെയ്താലേ നമുക്ക് ഉയർന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വചനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, അങ്ങനെ ഭാവത്തിലെത്താം. നാമജപം ഒരിക്കലും മുടക്കരുത്. 16 മാല ഇതുവരെ എത്താത്തവരെ തീർച്ചയായിട്ടും 16 മാലയിലേക്ക് എത്തുക. അങ്ങനെ നമുക്ക് ആ പ്രേമഭാവത്തിൽ എത്താൻ സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിന്റെ അവസാനത്തെ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത ആഴ്ച പ്രസന്റേഷൻ ആണ്. ഞാനൊരു ലിസ്റ്റ് ഇട്ടിരുന്നു. അപ്പൊ ആ ലിസ്റ്റ് അനുസരിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടോ മാതാജി? ശാരദ മാതാജി ഉണ്ട്, വത്സലാശാജി മാതാജി ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി, ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒരു ദിവസം കൊണ്ട് ചെയ്യണോ? ഒരാള് ഒരു ദിവസമാണ് ചെയ്യേണ്ടത്. അല്ല, ഇത്രയും ശ്ലോകങ്ങൾ കൂടുതലുണ്ടല്ലോ മാതാജി, ഇത് ഒരു ദിവസം എങ്ങനെയാ? ശരിക്കും 3 പേരായിട്ട് ഞാൻ സ്പ്ലിറ്റ് ചെയ്തതാണ്. അത്രയും മൊത്തം ഒരാൾക്ക് കൊടുക്കാനെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് അത്രയും പ്രയാസമായതുകൊണ്ടാണ് ഞാൻ 3 പേരായിട്ട് സ്പ്ലിറ്റ് ചെയ്തത്. അത് എല്ലാം പറയണ്ട, അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാ ശ്ലോകത്തിൽ നിന്നും മാതാജി അത് മനസ്സിലാക്കിയതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതെല്ലാം വെച്ച് ഒരു ഇത് ഉണ്ടാക്കിയിട്ട് അത് വായിച്ചാൽ മതി. ശരിക്കും പ്രസന്റേഷൻ ഒക്കെയാണ് ഇംഗ്ലീഷിൽ ചെയ്യുന്നത്. നമ്മൾ PPT ഒക്കെ ഉണ്ടാക്കിയപ്പോ മലയാളത്തിൽ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ അതെല്ലാം വായിച്ചൊരു നോട്ട് ഉണ്ടാക്കിയിട്ട് അത് വെച്ച് പ്രസന്റ് ചെയ്യാം മാതാജി. എനിക്ക് ഏതാഴ്ച തരിക? മാതാജിക്ക് ഏതാഴ്ചയാണ് സൗകര്യം അത് പറഞ്ഞാൽ മതി. അടുത്ത ആഴ്ച ചെയ്യാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ? നേരത്തെ ശ്ലോകം ഒന്നും കാണാതെ പഠിക്കണ്ട, എല്ലാം നോക്കി പറഞ്ഞാൽ മതി. ശ്ലോകം കാണാതെ പഠിക്കാൻ ഒന്നുമില്ല. നമുക്ക് എന്ത് മനസ്സിലായി, അപ്പൊ ആ ടോപ്പിക്ക് നമ്മൾ ഇത്രയും വിശദമായിട്ട് പഠിക്കുമ്പോ, ഇപ്പൊ നമ്മൾ ഇത്രയും ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം, അതുപോലെ ഈശോപനിഷത്തൊക്കെ പഠിച്ചെങ്കിൽ ഏറ്റവും പ്രധാനം നമ്മളെ ഭഗവത്ഗീത തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിലെ ഈ ശ്ലോകങ്ങൾ ആ ടോപ്പിക്ക് കിട്ടുമ്പോൾ നമ്മൾ അത് കൂടുതൽ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യണം, അതിനെക്കുറിച്ച് പഠിച്ച് അത് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ നാളെ നമുക്കും ക്ലാസ് എടുക്കുമ്പോൾ അത് വളരെ സഹായിക്കും. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിൽ കാണാൻ പഠിക്കുമോ, നമ്മളുടെ മെമ്മറി ടെസ്റ്റ് ഒന്നും അല്ല ചെയ്യുന്നത്. എന്ത് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കി അത് നമ്മളെ. വിദ്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ഞങ്ങൾ മുന്നേ തുടങ്ങുമ്പോ അല്ലേ അമ്മിണി മാതാജി ഞങ്ങൾക്ക് ടോപ്പിക് തരുമായിരുന്നു, എന്നിട്ട് ഞങ്ങൾ എഴുതിയിരുന്നു. അത് പോരെ? മാതാജി ഓൾറെഡി ചെയ്തിരുന്നോ? ചെയ്തിരുന്നു. 2-3 ടോപ്പിക്ക് 3 ടോപ്പിക്ക് കിട്ടിയിരുന്നു ഞങ്ങൾക്ക് മാതാജി. ഇത് വേണ്ടല്ലോ? വേണ്ട, ചെയ്തവര് ചെയ്യണ്ട. പക്ഷെ മാതാജി ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മള് ലെവൽ 3 ഇത് മാത്രമല്ലേ ഭഗവത്ഗീത മാത്രമല്ലേ ഉള്ളൂ അസൈൻമെന്റ്? ഇതിലൊന്നുമില്ലല്ലോ ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്തൊന്നും? അത് ഭക്തിശാസ്ത്രയിലാണ്. ഭക്തിശാസ്ത്രയിലാണ് അസൈൻമെന്റ് ഒക്കെ വരിക അല്ലേ? ഓക്കെ, ഞാൻ ഇതിലുണ്ടോന്ന് എനിക്ക് അറിയില്ലല്ലോ മാതാജി, അതുകൊണ്ട് ചോദിച്ചതാ. എന്തായാലും മാതാജി ഈ ടൈം ആക്കിയ കാരണം എനിക്ക് കേറാറായി. കേൾക്കാത്തത് മാതാജി ഞാൻ യൂട്യൂബിൽ കേൾക്കാറുണ്ട്. കൊറേ ഒക്കെ ബാക്കിയുണ്ട്, ഞാൻ കുറേശ്ശായിട്ട് കേൾക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നമ്മൾ ശ്ലോകം ചൊല്ലി കേൾപ്പിക്കണം അല്ലേ? ശ്ലോകം ഒന്നും ചൊല്ലി കേൾപ്പിക്കണ്ട. ഹരേ കൃഷ്ണ മാതാജി. വേണ്ടല്ലേ? ഭാവാർത്ഥത്തിൽ പ്രധാനപ്പെട്ടതൊക്കെ പറഞ്ഞാൽ മതി. ശ്ലോകം നോക്കി വായിക്കാം. ഭാവാർത്ഥത്തിലുള്ള ഈ ശ്ലോകം പ്രകാരം ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതി. എന്താണ് ആ ശ്ലോകവും അതിലെ വിവർത്തനം ചുമ്മാ ബുക്ക് നോക്കി വായിക്കുകയല്ല, നമ്മൾ അതിൽ നിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എടുത്തിട്ട് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അത്രേ ഉള്ളൂ. അടുത്ത ആഴ്ച ചെയ്യാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഒരു 18-20 ശ്ലോകത്തിന് നമ്മൾ ഇതിന്റെ ഇത് കണ്ടുപിടിക്കണം, സമ്മറി അല്ലേ? അതെ, സമ്മറി.
മാതാജി അത് മാതാജിക്ക് ചൊല്ലി കേൾപ്പിക്കുകയാണോ ഞങ്ങൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ഇടുകയാണോ പഠിച്ചത്? നമ്മളെ ക്ലാസ്സിൽ ഓൺലൈൻ ആയിട്ട് മാതാജി വായിക്കണം അല്ല വായിക്കണം. ചെയ്തവർക്ക് അറിയായിരിക്കല്ലോ ആരാണ്. മാതാജി ഒരു നോട്ട് എഴുതിയാ മതി. ഒരു എല്ലാം വെച്ച് ഒരു പോയിന്റ് എല്ലാ മെയിൻ പോയിന്റുകൾ എഴുതി പറഞ്ഞാൽ മതി. അല്ലേ രാജി മാതാജി? അങ്ങനല്ലേ ചെയ്യുന്നത്? മാതാജി ഞാന് ഒന്ന് ശ്രമിച്ചു നോക്കാം. എനിക്ക് ഈ ആഴ്ച ഇച്ചിരി ഹോസ്പിറ്റൽ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ ആഴ്ച പറ്റിയില്ലെങ്കിൽ അടുത്ത ആഴ്ച. ഞാൻ വിജയകുമാരി. ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. അടുത്ത ആഴ്ച നമുക്ക് ക്ലാസ് ക്യാൻസൽ ചെയ്യാം. എന്നിട്ട് അതിന്റെ അടുത്ത ആഴ്ച വെച്ചാലോ? അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ. പോകുമ്പോഴേ ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ അറിയാൻ പറ്റും. ഓക്കെ ഓക്കെ, അപ്പൊ കുറച്ചുകൂടെ സമയം കിട്ടുമല്ലോ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അതെ, നല്ലത് മാതാജി. മാതാജി ഞാനത് പ്രസന്റ് ചെയ്തതാണ്. പറഞ്ഞോളൂ. അപ്പോ നമുക്ക് ഒരു മൂന്ന് ചാപ്റ്ററിലത്തെ രണ്ട് അസൈൻമെന്റ് ഞങ്ങളുടെ കഴിഞ്ഞു. രണ്ട് അസൈൻമെന്റ് കഴിഞ്ഞു. അപ്പൊ നമുക്ക് കുറച്ച് ശ്ലോകങ്ങള് ഇന്ന ചാപ്റ്ററിലത്തെ ശ്ലോകങ്ങൾ തരും. ആ ശ്ലോകങ്ങള് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ ശ്ലോകത്തിൽ നിന്ന് എന്ത് പഠിച്ചു, എന്ത് മനസ്സിലാക്കി എന്ന് നമ്മുടെ സ്വന്തം വാക്കുകളിലാണ് എഴുതാൻ പറഞ്ഞത്. പിന്നെ അതിന്റെ കൂടെ നമുക്ക് അതില് ഭാഗവതത്തിലെയും അല്ലെങ്കിൽ ഭഗവത്ഗീതയിലെ മറ്റ് ശ്ലോകങ്ങളും കൂടി അതിന്റെ ഇതും കൂടി ആഡ് ചെയ്യാം. അങ്ങനെ 2.5 പേജ് 3 പേജില് എഴുതിയിട്ട് നമ്മളത് സ്കാൻ ചെയ്ത് അമ്മണി മാതാജിക്ക് അയച്ചു കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അല്ല, അത് ഭക്തിശാസ്ത്രയിലാണോ പ്രഭുജി? അത് ഭക്തിശാസ്ത്രയിലുള്ളതാ. പ്രസന്റേഷൻ അത് വേറെ, അത് വേറെയാണ് പ്രഭുജി. അത് വേറെയാ. ഇത് 3rd ലെവൽ കഴിഞ്ഞവർക്ക് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അത് എഴുതി വായിച്ചാൽ മതി അല്ലേ? ഞങ്ങൾ 2nd ലെവൽ കഴിഞ്ഞപ്പോ ഇത് അതെ എഴുതി വായിച്ചാൽ